നമസ്കാരം പിഎസ് ടെക്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കമ്പനി ബോർഡ് ലാസ്റ്റ് ഇയർ എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഈ വരുന്ന 17-ാം തീയതി നടക്കുന്ന കമ്പനി ബോർഡ് LGS എക്സാമിനേഷനിൽ എത്തരത്തിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്തരത്തിൽ പെർഫോം ചെയ്താൽ 1.5 മണിക്കൂർ ഈ 17-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ 3.5 വരെ എത്തരത്തിൽ നിങ്ങൾ പെർഫോം ചെയ്യുന്നുവോ, അല്ലെങ്കിൽ എത്തരത്തിൽ പെർഫോം ചെയ്താൽ നിങ്ങൾക്ക് ഈ കമ്പനി ബോർഡ് ലാസ്റ്റ് ഇയർ എക്സാമിനേഷൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം നിലവിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ വളരെ ഉയർന്ന നിലവാരത്തിൽ PSC വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏത് GK ഏത് തലത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചാലും ഉത്തരമെഴുതാൻ പ്രാപ്തരായ ഉദ്യോഗാർത്ഥികളാണ് നിലവിൽ സമൂഹത്തിൽ ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. കമ്പനി ബോർഡ് LGS മുൻവർഷ ചോദ്യങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ മുൻവർഷ ചോദ്യങ്ങളെ ആധാരമാക്കി പറയുകയാണെങ്കിൽ PSC ഏറ്റവും ബേസിക് നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് കമ്പനി ബോർഡ് LGS ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന 17-ാം തീയതിയും അത്തരത്തിൽ തന്നെയായിരിക്കും PSC ക്വസ്റ്റ്യൻ പേപ്പറുകളും. അതായത് ബേസിക് നിലവാരത്തിലുള്ള അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും ഈ വരുന്ന 17-ാം തീയതിയും PSC നടത്തി വരിക. ഇത്തരത്തിൽ ബേസിക് നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ തന്നെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് നിലവാരമാണ് കമ്പനി ബോർഡ് LGS കണ്ടുവരുന്നത്. മുൻവർഷ ചോദ്യങ്ങളെ അല്ലെങ്കിൽ മുൻവർഷ ചോദ്യങ്ങളെ കട്ട് ഓഫിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ മുൻവർഷ കട്ട് ഓഫ് എന്ന് പറയുന്നത് 94.37 ആണ്. 94.37 ആണ് കഴിഞ്ഞ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഔട്ട് ഓഫ് 99-ലാണ് 94.37 കട്ട് ഓഫ് വന്നത്. അതിനു മുന്നേ PSC കട്ട് ഓഫ് എന്ന് പറയുന്നത് 92.33 ഔട്ട് ഓഫ് 96. ഔട്ട് ഓഫ് 96-ൽ 92.33. ഉദ്യോഗാർത്ഥികളെ എല്ലാവരുടെയും കട്ട് ഓഫ് കണ്ട് കണ്ണു തള്ളിയ ഒരു നിമിഷമായിരുന്നു കഴിഞ്ഞ കമ്പനി ബോർഡ് LGSൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. അപ്പം ഇത് കാണുന്ന ഉദ്യോഗാർത്ഥികൾ ഈ വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥികൾക്കായ നിങ്ങൾക്കും ഇത്തരത്തിൽ സംശയം വരാം. ഇത്രയും കട്ട് ഓഫ് വരുന്ന ഒരു ചോദ്യ പേപ്പർ ഞാൻ എഴുതണമോ, അല്ലെങ്കിൽ ഇത്രയും കട്ട് ഓഫ് വരുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ അറ്റൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊരു സംശയം നിങ്ങളിലും ഉണ്ടായേക്കാം. നിങ്ങൾ മുൻവർഷത്തെ LGSൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, ഈ കമ്പനി ബോർഡ് LGSൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു അടിസ്ഥാന PSC പരീക്ഷയിലൊരു അടിസ്ഥാന അല്ലെങ്കിൽ തുടർന്നുകൊണ്ട് ഒരു പരീക്ഷാ പരിശീലനം PSC പരിശീലനം നടത്തി വരുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്കൊരു 95 മാർക്ക് ക്രാക്ക് ചെയ്യാൻ അടിസ്ഥാന വിവരങ്ങൾ മാത്രമാണ് PSC ചോദിച്ചത്. അതുകൊണ്ടൊരു 95 മാർക്ക് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും നേടാൻ പറ്റും. എന്തുകൊണ്ട് 95 മാർക്ക് നേടാൻ പറ്റില്ല എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ നേടാൻ പറ്റിയില്ല ഉദ്യോഗാർത്ഥികൾക്ക് 95 മാർക്ക് എന്തുകൊണ്ട് നേടാൻ പറ്റിയില്ല, ഈ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് 95 മാർക്ക് എന്തുകൊണ്ട് നേടാൻ പറ്റിയില്ല എന്ന് ചോദിച്ചാൽ, ഇത്രയും ഉത്തരങ്ങൾ ചോദിച്ച് അറിയുന്ന ഉദ്യോഗാർത്ഥികൾ ഒരു പരീക്ഷാ ഹാളിൽ ആ പരീക്ഷാ ചൂടിൻ്റെ മൈൻഡ് സെറ്റുമായിരിക്കുന്ന ഉദ്യോഗാർത്ഥി ഇത്രയും ഉത്തരങ്ങൾ ലഭിക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് നെഗറ്റീവ് ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. ഇത്തരത്തിലൊരു നെഗറ്റീവ് ഉണ്ടാക്കുമ്പോൾ, ഒരു നെഗറ്റീവ് മാർക്ക് ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ റാങ്ക് സാധ്യത, ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യത ഇല്ലാതാവുകയാണ്. എത്രത്തോളം ഈ വരുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് പോലും ഉണ്ടാകാതെ പരീക്ഷ എഴുതാൻ സാധിച്ചുവെങ്കിൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടും എന്നതിൽ നിസ്സംശയം നമുക്ക് പറയാം. ഈ വരുന്ന LGS 17-ാം തീയതി പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥി നിങ്ങളാണെങ്കിൽ, ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ മുന്നിലുള്ള ചലഞ്ച് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് പോലും ഉണ്ടാക്കാതിരിക്കുക എന്നതാണ്.
ഒരു നെഗറ്റീവ് മാർക്ക് പോലും നിങ്ങൾക്ക് തെറ്റി ഒരു ഉത്തരം പോലും തെറ്റിക്കാതെ നിങ്ങൾക്ക് കമ്പനി ബോർഡ് എൽ ജി എസ് പരീക്ഷ എഴുതാൻ സാധിച്ചുവെങ്കിൽ അതിനർത്ഥം നിങ്ങൾ കമ്പനി ബോർഡ് എൽ ജി എസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നാണ്. ഈ ക്വസ്റ്റ്യൻ ഈ കട്ട് ഓഫിൻ്റെ നിലവാരം എന്ന് ഡിഫറൻസ് എന്ന് പറയുന്നത് 4 മാർക്ക് ഡിഫറൻസ് ആണ് രണ്ടിലും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന പരീക്ഷയിലും ഇത്തരത്തിൽ ഉയർന്ന കട്ട് ഓഫ് തന്നെയായിരിക്കും. ഒരു 97-95 റേഞ്ചിലായിരിക്കും പി എസ് സി ഈ വരുന്ന കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ കട്ട് ഓഫ് എന്ന് നമുക്ക് ഇപ്പോൾ തന്നെ നിർവചിക്കാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ പ്രവചിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അത്തരത്തിൽ തന്നെയായിരിക്കും ചോദ്യങ്ങളുടെ നിലവാരവും. ഏറ്റവും ബേസിക് ലെവൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതായിരിക്കും പി എസ് സി ഈ കമ്പനി ബോർഡ് എൽ ജി എസ് ക്വസ്റ്റ്യൻ പേപ്പറും. അതുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ ഈ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ഒരു നെഗറ്റീവ് പോലും ഉണ്ടാക്കാതെ പരീക്ഷ എഴുതുക. ഒരു നെഗറ്റീവ് മാർക്ക് പോലും ഉണ്ടാക്കാൻ ഒരു നെഗറ്റീവും ഇല്ല എങ്കിൽ നിങ്ങൾ കമ്പനി ബോർഡ് എൽ ജി എസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു തസ്തികയാണ് കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് എന്ന് പറയുന്നത്. ഉദ്യോഗാർത്ഥികൾ ഈ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ വളരെ നന്നായി, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ മാത്രം എഴുതുക. ഇത്തരത്തിൽ നെഗറ്റീവ് ഉണ്ടാക്കാൻ ടെൻഡൻസി കുറക്കുക. നിങ്ങൾക്ക് ഈ കമ്പനി ബോർഡ് എൽ ജി എസ് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന മാർക്ക് ലഭിക്കട്ടെ. ഏറ്റവും ഉയർന്ന റാങ്ക് നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ, താങ്ക് യു.